മൂപ്പര് ശരിക്കും നല്ല ഉറക്ക ക്ഷീണത്തിലാ. പകലൊക്കെ എവിടെ ആയിരുന്നു? പതിനൊന്ന് മണിക്ക് ഒരാളെ വിളിക്കുന്നു പറഞ്ഞ എനിക്ക് മൈലി വിലയില്ല ഉണ്ടാക്കി തരുന്നു. മൈലി വില ഇന്ത്യയൊക്കെ വിളിക്ക് രാത്രി ജോലിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആണ്. മേലാൽ വിളിക്കരുത്, പകലൊക്കെ വിളിക്കുന്നത് അന്തസ്സുണ്ടല്ലോടാ. ഇതേ അന്തസ്സുണ്ടല്ലോ മനുഷ്യന്. 11 മണിക്ക് ഒരാളെ വിളിച്ചുണർത്തിയിട്ട് ആരാധകനാണ് ഏത് ആരാധകൻ? ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ട് ആരാധിക്കാൻ. മേലാൽ വിളിച്ചു പോരുന്നു. പിന്നെ മൈര് 11 മണിക്ക് വിളിച്ചുണർത്തിയിട്ട് എന്തിന്റെ കാര്യം നിനക്കൊക്കെ 11 മണിക്ക് വിളിക്കാൻ? ഇവിടെ അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞ. ഞാനൊക്കെ ഇത്രയും പ്രായമുള്ള ഒരാളല്ലേ, ഇവരൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് അതിനൊക്കെ ഒരു മാന്യത വേണടാ. പാദയാത്രി വിളിച്ചുണർത്തിയിട്ട് ആരാധക നിനക്ക് എന്തോ കളിക്കുന്നടാ മൈരെ, കളിപ്പിള്ളയടാ നിന്റെയൊക്കെ. പുരിയാടി മോനെ, എന്നിട്ട് പിന്നെ വാര പഠിക്കുന്ന മേലാൽ വിളിച്ചു പോരുത്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കംപ്ലൈന്റ് ചെയ്യും. നിന്നെ നിന്റെ ആരാധന വേണ്ട എനിക്ക് മൈരെ. 11 മണിക്ക് വിളിക്കാൻ ഒരു സാമാന്യ ബോധം വേണ്ടടാ, ബുദ്ധി വേണ്ടടാ മൈരെ. ഒരു പ്രായം ചെന്ന ഒരാള് ജോലി കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുന്ന ആളിനെ വിളിച്ചു വളർത്തി ആണാവകനാന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കാനാണോടാ നീയൊക്കെ നടക്കുന്നത്? അപ്പൊ ഡി കെ സി ഇതാണെല്ലാം തുടങ്ങിയത്. മൂപ്പര് അത് റെക്കോർഡ് ചെയ്യുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചില സമയത്ത് എന്നെക്കാട്ടി കഥിവട്ടവൻ ആരായി ലോകത്തുള്ളതെന്ന് ആലോചിക്കുമ്പോ ഈ ഫോൺ കോൾ എടുത്തു നോക്കും. എന്നിട്ട് ഈ ഫോൺ കോളിൽ വിളിച്ചവനെ ഞാനൊന്ന് ആലോചിക്കും. അപ്പോഴാണ് മനസ്സിനൊരു ആശ്വാസം ഉണ്ടല്ലേ. നമുക്ക് അടുത്ത ഫോൺ കോളിലേക്ക് പോവാം. ഇവനെയൊക്കെയാണ് ശരിക്കും വേട്ടാവല എന്ന് പറഞ്ഞത്. വിളിച്ചിട്ട് നമ്പർ മാറിപ്പോയതാണ്. ഇടയ്ക്ക് ഒരുപാട് വർക്കുകളുണ്ട്. ഫോണ് വന്നു. ഹലോ, എത്ര പോയി? ഹലോ നന്ദു ആണോ? ആരാ? നന്ദു ആണോ? നന്ദു അല്ല, അത് പൂജാരിയുടെ ഓഫീസാണല്ലോ. അയ്യോ, ആള് മാറിപ്പോയി, തെറ്റിപ്പോയി കേട്ടോ. മൂപ്പര് അപ്പൊ സീരിയസ് ആയിട്ട് എടുത്താണെങ്കിൽ പിന്നെ അതൊക്കെ ഒരു തമാശ ആയിട്ട് എടുക്കണ ആളാട്ടോ. അതിന് ഈ വീഡിയോ തന്നെ ധാരാളം. ഹലോ സാർ. ഹലോ, ഇത് മറ്റേ പ്രശ്നം. പാലക്കാട് നിന്നാണ് വിളിക്കുന്നത്. പാലക്കാടോ? ഈ 6 പ്രാവശ്യമൊക്കെ വിളിക്കുന്ന പറയാം. നമ്മളൊരു മീറ്റിംഗ് ഇരിക്കുമല്ലേ. ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വിളിക്കണം. ഒന്നാമത് പാലക്കാട്ടിൽ നിന്ന് ഈ കൊല്ലം MLA വിളിക്കേണ്ട ഒരു കാര്യം സാർ, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാം. ഞാൻ 10ാം ക്ലാസ് പാലക്കാട് MLA അല്ലേ വിളിച്ചു പറയേണ്ടത്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണ്. അതെ, സ്റ്റുഡന്റ് ആണെങ്കിലും എന്താണെങ്കിലും പാലക്കാട് MLA എന്ന് പറഞ്ഞ ഒരാള് ജീവനോടെ ഇല്ലേ സാർ. എനിക്ക് സാറ് നമ്പർ ഒരു കൂട്ടുകാരൻ തന്നപ്പോ ഞാൻ സ്വന്തം പാർട്ടി സ്വന്തം മണ്ഡലത്തിലുള്ള MLA നമ്പർ തരാതെ വേറെ ഏതോ രാജ്യത്തുള്ള വേറെ ഏതോ MLA നമ്പർ തന്നിട്ട് അവരെന്താ പറഞ്ഞത്? അവൻ അല്ല, ഒന്ന് കൂട്ടുകാരൻ മുകേഷ് തങ്കപ്പെട്ട മനുഷ്യനാണ്, അങ്ങനെ എന്ത് പറഞ്ഞാലും ചെയ്തിരുന്നൊക്കെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവാൻ. വിളിച്ചു നോക്കാൻ പറഞ്ഞു ഞാനൊരു. ഓക്കെ സാർ, ഇയാൾ MLA വിളിച്ചോ? സ്വന്തം MLA വിളിച്ചിട്ട്
അത് അയാൾ എന്ത് പറയുന്നു ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് വേണം എന്നെ വിളിക്കാം. ഇത് സ്വന്തം എം എൽ എ ഏതോ പിന്നെ വേറെടുത്തൻ ജെ പി ടി വിട്ട് അയാൾ മരിച്ചുപോയെന്ന് പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ എന്നെ വിളിക്കുന്നത്. ആറ് പ്രാവശ്യം ഞാനിവിടെ ഒരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ഇരിക്കുമല്ലേ, ഒരു പ്രാവശ്യം വിളിച്ച് രണ്ട് പ്രാവശ്യം വിളിച്ച് ആറ് പ്രാവശ്യം വിളിച്ചിട്ട് ആൾക്കാരെല്ലാരും എന്നെ നോക്കി ചിരിക്കുകയാണല്ലോ. എന്താ സോറിയെന്നല്ല, ഇത് വിളക്കില് ഒരാളെ ശല്യപ്പെടുത്തുക. സ്വന്തം എം എൽ എ എവിടെ കിടക്കുമ്പോ അയാളെ വിളിക്കാതെ അയാളെ വെറും ദൂക്കിലി ആയിട്ട് ബഫൂൺ ആക്കിയിട്ട് വേറെ നാട്ടിലുള്ള എം എൽ എ വിളിക്കുക, തെറ്റല്ലേ അത്? സോറി സാർ, അറിയാതെ പറ്റിപ്പോയി. നിങ്ങളുടെ എം എൽ എ ആരാന്നറിയാവോ? ഇല്ല. സ്വന്തം എം എൽ എ ആരാന്നറിയോ? പത്താം ക്ലാസ് പഠിക്കുന്നത് നിനക്ക് എന്റെ മുമ്പിലുണ്ടായിരുന്നു, നിനക്ക് ചൂരിൽ വെച്ച് തന്നെ അടിച്ചതായിരുന്നു. സ്വന്തം എം എൽ എ ആരാന്നറിഞ്ഞൂടാ? പാലക്കാട് എവിടെ നിന്റെ വീട്? പാലക്കാട് ഒറ്റപ്പാലം. ഒറ്റപ്പാലത്ത് എം എൽ എ എന്ന് അറിഞ്ഞൂടെ? ആദ്യം എം എൽ എ കണ്ടുപിടിക്കട്ടോ. എം എൽ എ കണ്ടുപിടിച്ചിട്ട് എം എൽ എ അടുത്ത് പോയി സംസാരിക്കും. മേലാൽ എം എൽ എ അടുത്ത് സംസാരിക്കാതെ എന്നെ വിളിക്കരുത്. ഓക്കെ. ഇതൊക്കെ സംഭവം ഒരുപാട് പിള്ളേരെ വിളിച്ച് വിളിച്ചതുകൊണ്ടാണ് മൂപ്പർ ഇങ്ങനെ. ആദ്യമായിട്ട് ഒരു കൊച്ചു വിളിച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ മൂപ്പർ എന്തായാലും ഇങ്ങനെ ഒന്നും ചൂടാവുന്നില്ല. ഇത് ഒരുപാട് പേര് വിളിച്ചപ്പോ അങ്ങനത്തെ ഒരു കോളാന്ന് മൂപ്പർ വിചാരിച്ചിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നാലും എന്താ പ്രശ്നം എന്നെങ്കിലും മൂപ്പർക്ക് ചോദിക്കായിരുന്നു. ആ ടെൻഷനിലായിരിക്കും. ഹലോ, മുകേഷ് സാറല്ലേ? ആ സാറേ, മുല്ലപ്പെരിയാർ പൊട്ടു എന്നൊക്കെ പറയുന്നു, ഈ മുല്ലപ്പെരിയാർ പൊട്ടിയ കൊല്ലം ജില്ലക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ സാർ? കാശ് മുടക്കി ഇയാളെ ദുബായിൽ നിന്നൊക്കെ വിളിച്ചു ചോദിക്കേണ്ട കാര്യമല്ലോ. ദുബായിൽ നിന്നൊക്കെ ഇത് വിളിച്ചു ചോദിക്കണമെങ്കിൽ ഇവനൊക്കെ എന്നാ പറയാ? ഹലോ, ഹലോ, ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ സൈബർ സെല്ലോട്ട് ഒന്ന് കണക്ട് ചെയ്തോ. മൂപ്പർക്കറിയാ ഇത് ഏതെങ്കിലും വേട്ടവളയം പിള്ളേരായിരിക്കും. ഹലോ, എം എൽ എ ഓഫീസാണോ? മുകേഷ് ചേട്ടനാണോ? ഞാനൊരു ഫാനാണ്. ഞാനൊരു റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്, നീ ഇങ്ങനെ ശല്യപ്പെടുത്തി കഴിഞ്ഞ ജോലി സമയത്ത്. സോറി സോറി, ഇപ്പഴേ ഞാൻ പറഞ്ഞേക്കാം, ഇപ്പഴേ ഞാൻ പറഞ്ഞേക്കാം. 13 പേരെ റെക്കോർഡ് ചെയ്യാൻ, അതോടെ ചേർത്ത് നിന്റെ നമ്പർ ആയിരിക്കും ആദ്യം വരുന്നത്. നീ ഇത് വെളിയിൽ വിട്ടു കഴിഞ്ഞാ, വെളിയിൽ വിട്ടു കഴിഞ്ഞാൽ ആദ്യം നിന്റെ നമ്പർ വെളിയിലെങ്ങനെ വിട്ടാൽ വാണിംഗ് തരുവാണ്. സ്നേഹ നിന്റെ ഒരു അനിയനെ പോലെ സ്നേഹത്തിന്റെ പുറത്ത് ഞാൻ വാണിംഗ് തരുവാണ്. എം എൽ എ നിനക്കത് മടിയിലെത്തി കളിപ്പിക്കാന്ന് കേൾക്കാം. സൈബർ സെല്ലു പറഞ്ഞു കേട്ടോ, ഫസ്റ്റ് നിന്റെ പേരാ കൊടുക്കാൻ പോകുന്നത്. ഫസ്റ്റ് ആവർത്തിക്കത്തില്ല, ഇനി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ പോവാം. സ്വിച്ച് ഓഫ് ചെയ്തല്ല, നീ വീട്ടിൽ വരുന്ന ആള് എന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാമല്ലോ. അവര് വീട്ടിൽ വരും കേട്ടോ, അപ്പൊ അത് പറഞ്ഞാ മതി. എത്ര പ്രാവശ്യമായത് കളിക്കുന്ന വെളിയിൽ വന്ന നിന്റെ നമ്പർ നോക്കോ. ഓരോരുത്തരുടെ അവസ്ഥയാണ്, ആളെ കളിയാക്കുന്നതിനും ഹറാസ് ചെയ്യുന്നതിനും ഒരു പരിധി ഉണ്ട് കേട്ടോ. സത്യം എന്താ വിചാരിക്കുന്നത്? അപ്പൊ എല്ലാരും ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ആര് ഫോൺ വിളിച്ചാലും മൂപ്പർ എടുക്കണ്ടേ? പക്ഷെ അത് ആവശ്യക്കാരാന്ന് വിചാരിച്ചിട്ടാണ് മൂപ്പർ ഫോൺ എടുക്കുന്നത്, അത് പോലും ചിന്തിക്കുന്നില്ല. ഹലോ, മുകേഷ് സാറാണോ? എം എൽ എ. അതെ സാർ, ഞങ്ങളുടെ എക്സാമിന്റെ കാര്യം ഇന്ന് ഗവൺമെന്റ് ഡിസിഷൻ പറഞ്ഞായിരുന്നു ഓഗസ്റ്റിലത്തേക്ക് നടത്തുവെന്ന്. സാർ, ഞാൻ പേഴ്സണലി സാറിനെ ഇങ്ങനെ വിളിച്ചത്, ഞങ്ങൾക്കാണെങ്കിൽ എക്സാം ഇപ്പൊ ഞങ്ങൾ ഈ സാഹചര്യത്തിലേക്ക് ഞങ്ങൾ എല്ലാ സ്റ്റുഡൻസ് ആരും ജയിക്കത്തില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ളതാണ്. പിള്ളേരെല്ലാവരും വിളിച്ചു പറഞ്ഞു, ഒരു കാരണവശാലും നടത്താതിരിക്കരുത്, ഞങ്ങൾ പഠിച്ചെല്ലാം നഷ്ടപ്പെടും, ഞങ്ങൾ വെറുതെ ആയി പോകാൻ പറഞ്ഞത് എത്രയോ നൂറുകണക്കിന് പിള്ളേര് വിളിച്ചു. സാർ, ഒരാളുടെ പഠിക്കാത്ത പിള്ളേര് പറയും പരീക്ഷ നടത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് പഠിക്കാത്ത ക്ലാസ്സിൽ കയറാത്ത ഉളപ്പി നടക്കുന്നവരെല്ലാം പറയും കേക്കരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. സാർ, ഞാൻ ഫുൾ എ പ്ലസ് കൊണ്ട് പാസ് ഒരാളാണ്. പിന്നെന്താ പരീക്ഷ എഴുതിയ?
സാർ ഒരു കാര്യം ചോദിച്ചാൽ ഞങ്ങൾക്ക് ഇതുവരെ ഒരു ടെസ്റ്റ് പേപ്പർ പോലും നടത്തിയിട്ടില്ല. അങ്ങോട്ട് പറയാം കേട്ടോ, നിങ്ങൾ ഈ രാവിലെ നിങ്ങൾക്ക് എന്തിന്റെ കുഴപ്പമാണ്? രാവിലെ മുതൽ വിളിച്ചോണ്ടിരിക്കാണ്, പരീക്ഷ ഞാനാണോ മാറ്റി വെക്കുന്നത്? അല്ല സാറിനെപ്പോലെ ഒരാൾ പറഞ്ഞു വെച്ചോളം, ഒന്നല്ല പരീക്ഷ മാറ്റി വെക്കാൻ പറ്റത്തില്ല. സാറിനൊരു അഭിപ്രായം പറയാമല്ലോ സാർ. അഭിപ്രായമൊക്കെ അതിന് നിയമസഭയിൽ വേറെ കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ പരീക്ഷ അങ്ങോട്ട് മാറ്റി വെക്കണം എന്ന് പറഞ്ഞിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം ഇത് കഴിയട്ടെ, പതിനാലാം തീയതി കഴിയട്ടെ കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഇത് ഇതിന്റെ പേരിൽ വിളിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഈ എം എൽ എമാരെല്ലാം എല്ലാരും പറയുന്നുണ്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, എങ്ങനെങ്കിലും പരീക്ഷ നടത്തിക്കണമെന്ന് പറഞ്ഞിരിക്കുക. വിളിച്ച് ശല്യപ്പെടുത്തുന്നുണ്ട്. ബുദ്ധിമുട്ടായെങ്കിൽ സോറി, അതല്ല പഠിക്കുന്ന പഠിക്കുന്ന കുട്ടി പഠിക്കുന്ന പഠിക്കുന്ന കുട്ടികളെയും കൂടെ കരുതിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അല്ല സർ, ഞാൻ എക്സാം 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 ഞാൻ സാറിനോട് പറയാം, ഞാൻ പേഴ്സണലി സാറിനോട് പറയാം. ഇതിലൊക്കെ എനിക്ക് ഇച്ചിരി ലോജിക്കുള്ള പോലെ ആട്ടോ തോന്നിയത്. അല്ല സാറേ, ഞാൻ അല്ല പത്ത് മണി സാറെ, അതല്ല സാറെ പത്ത് മണിയായാലേ സാറേ എല്ലാരും ഉറങ്ങും. ടൈം നിങ്ങളുടെ ഞാൻ പറഞ്ഞോ, ഇല്ല ഏതെങ്കിലും പത്രത്തിൽ വന്നോ, ഏതെങ്കിലും പിന്നെ റേഡിയോയിൽ വന്നോ? ഇല്ല സാറേ. കൂടുതൽ കൂടുതൽ അങ്ങ് കേറണ്ട സാറേ. സാറേ ഞാൻ എന്തറിയാ, ടൈം താമസിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞേ ഉള്ളു സാറേ. വെക്കല്ലേ സാറേ, വെക്കല്ലേ, താമസിച്ചോണ്ട് പറഞ്ഞേ ഉള്ളു സാറേ. സാറിന്റെ സൗണ്ട് കേൾക്കാൻ കിട്ടിയ ഭാഗ്യം എന്റെ ഒരു ഭാഗ്യമാണ് സാറിന്റെ. സാറിന്റെ സൗണ്ട് കേട്ടാ കിട്ടിയ ഭാഗ്യമില്ല. കാര്യം പറ സാറേ, ഞാൻ ഇപ്പം സാറിനെ വിളിക്കാൻ തന്നെ കാര്യം സാറേ. ഞാനിപ്പം നമ്മള് ഞാനിപ്പം ഏരൂർ പി എസ് സ്റ്റേഷൻ ഉണ്ട് സാറേ, ഏരൂർ പോലീസ് സ്റ്റേഷൻ, കൊല്ലം ജില്ല ഏരൂർ പോലീസ് സ്റ്റേഷൻ. ഹലോ സാർ, ആ നമ്മുടെ സുബാൽ എം എൽ എയുടെ സ്ഥലത്ത് തന്നെയാണ് ഞാൻ. യെസ് സാർ, വിളിച്ചു സാറേ. ആന്ധ്ര അവിടെ മന്ത്രിസഭ എന്തോ നടക്കൂടു. ഇയാള് സുബാൽ എം എൽ എയുടെ അടുത്തുള്ളത്, അയാള് നിങ്ങളെ അറിയാം, നിങ്ങൾ ഭയങ്കര കുഴപ്പക്കാരനെന്നറിയാം, അതുകൊണ്ടല്ലേ അയാളെ വിളിക്കാത്തത്. അല്ലല്ല സാറേ, ഇപ്പൊ നിയമസഭ. അപ്പൊ ഡി കെ സി ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഡി കെ സി അതോടെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെന്നെ ഒന്ന് ചിന്തിച്ചു നോക്കും, നമ്മളിങ്ങനെ കുറച്ചുപേര് ഇതിനും ഇങ്ങനെ വിളിച്ചു വിളിച്ച് ഇത് 5 വർഷം മുമ്പ് തുടങ്ങിയതാ. അപ്പൊ തൊട്ട് ഇതുവരെ നമ്മൾ കേൾക്കാത്ത റെക്കോർഡാവാത്ത പുറത്തു പറയാൻ വിടാത്ത പിള്ളേരെ പേടിച്ചിട്ട് എത്ര വീഡിയോസ് ഉണ്ടാവും, എത്ര ഓഡിയോസ് ഉണ്ടാവും. ആർക്കായാലും ചിരി കഴിഞ്ഞ ഒരു ടോർച്ചർ ആവും. നമുക്ക് കേട്ടിരിക്കണ ആദ്യം തമാശയാണ് ചിരിച്ച നമുക്ക് പോലും ഇപ്പൊ എന്തോ മാതിരിയായിട്ടുണ്ടോ. കാരണം നമ്മളെ റെപ്രസെന്റ് ചെയ്തിട്ട് ഒരു എം എൽ എ ആണ്, നമ്മുടെ ജില്ലയിലോ എവിടെയൊന്നും അല്ലെങ്കിലും നമ്മളെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള എം എൽ എനെയാണ് വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ കാട്ടുന്നത്. അതൊക്കെ നിർത്തേണ്ട ടൈമായി. ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണോ, ആ മൂപ്പര് നമ്പർ മാറ്റാൻ നിന്നിട്ടില്ല എല്ലാവരും പബ്ലിക്കായെന്ന് പറഞ്ഞു. കാരണം ആ നമ്പർ അറിയണ അത്യാവശ്യക്കാർ ഒരുപാടുണ്ടെന്ന് ഇങ്ങനെ അറിയാം. രണ്ടാമത് ആര് വിളിച്ചാലും ഫോൺ എടുക്കേണ്ട, പിള്ളേര് വിളിച്ചാലും കട്ട് ചെയ്യാതെ മൂപ്പരെടുത്ത് സംസാരിക്കുന്നു. അപ്പൊ നമുക്ക് തന്നെ ഇങ്ങനെ ഓരോ വേട്ടവെളിത്തരം ചെയ്യുമ്പോൾ ആലോചിക്കുക, ഇതൊക്കെ എന്തിന്? കാരണം ഒരുപാട് തൊട്ടിത്തരം ചെയ്ത എം എൽ എമാരും മന്ത്രിമാരും പ്രദേശക്കാരും എല്ലാവരും ഒരുപാട് പേരുണ്ട്. അവരൊന്നും വിളിക്കാതെ ഇങ്ങനെ ഇങ്ങനെ ഫോൺ വിളിച്ച് അറ്റൻഡ് ചെയ്ത് ഇങ്ങനെ ആക്കി തന്നെ കാര്യം. അപ്പൊ എനിക്ക് അത്ര അതിനെ കുറിച്ച് പറയാനുള്ളൂ. എന്തായാലും നിങ്ങൾ ഈ ചാനലാണ് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് 100K സബ്സ്ക്രൈബർ എത്തണം, അതുകൊണ്ട് സബ്സ്ക്രൈബ് പൊളിക്കുക. ഞാൻ ഇനി അങ്ങനത്തെ വീഡിയോ റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റഗ്രാം അനുബിസ്റ്റേക്ക് പറയാം എന്ന് പറഞ്ഞിട്ട് നിർത്തണം. ഐ ലവ് യു ഗൈസ്. Always do it on my own, so I gotta get through it. And the only thing I know is to love what I'm doing. Never give up, never slow, till I finally prove it. Never listen to the no's, I just wanna keep moving. Keep my head up when I act, head up, that's a fact. Never looking back, I'ma keep myself on track.